കിഴക്കൻ ഏറനാടിന്റെ വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവത്തിന് തിരികൊളുത്തിയ പാലോമാട് വിവേകാനന്ദ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്ഥാപകൻ കെ ആർ ഭാസ്കരപിള്ളയെ എടക്കര ഗ്രാമപഞ്ചായത്തും പൗരാവലിയും ചേർന്ന് ആദരിച്ചു. കലാസാഗറിൽ നിന്ന് ആരംഭിച്ച ബാൻഡ് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുള്ള ഘോഷയാത്ര തുറന്ന വാഹനത്തിൽ ആനയിച്ചാണ് ഭാസ്കരപിള്ളയെ സ്നേഹാദര ചടങ്ങിലേക്ക് എത്തിച്ചത്. തുടർന്ന് ഇന്ദിരാഗാന്ധി ബസ് ടെർമിനൽ പരിസരത്ത് നടന്ന ചടങ്ങ് സംസ്ഥാന ജലവിഭാഗ വകുപ്പ് മന്ത്രി റോഷൻ അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ കാരാടൻ സുലൈമാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പി വി അൻവർ എം എൽ എ നാടിന്റെ മംഗളപത്രം ഭാസ്കരപിള്ളയ്ക്ക് സമ്മാനിച്ചു. മന്ത്രിയും എം എൽ എയും ചേർന്ന് സ്നേഹോപഹാരം കൈമാറി. തുടർന്ന് ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുത്ത് നിർമ്മിക്കുന്ന റീഹാബിലിറ്റേഷൻ സെന്ററിന് ഭാസ്കരൻ പിള്ള സൗജന്യമായി നൽകുന്ന 25.5 സെന്റ് ഭൂമിയുടെ രേഖ ചടങ്ങിൽ മന്ത്രിയും എം എൽ എയും ഏറ്റുവാങ്ങി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസിന് കൈമാറി. ശാന്തിഗിരി ആശ്രമം ഓർഗനൈസിംഗ് സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാനതപസി അനുഗ്രഹ പ്രഭാഷണം നടത്തി. സിനിമാ താരം കൊല്ലം തുളസി മുഖ്യാതിഥിയായിരുന്നു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൊറോണ റോയ്, അജിത്ത് കോളാടി, ആര്യനാടൻ ഷൗക്കത്ത്, ടി രവീന്ദ്രൻ, ടി പി അഷ്റഫ് അലി, ജോണി പുല്ലന്താണി, എം എ തോമസ്, പി മോഹനൻ, എം ഉമ്മർ, മുഹമ്മദ് റഫീഖ്, അബ്ദുൽ ഹക്കീം ചെങ്കരത്ത്, സി രാധാകൃഷ്ണൻ, പി ടി എ ഗയാഫി, ഷാജി എടക്കര എന്നിവർ പങ്കെടുത്തു. എൽ ഐറ്റ് ന്യൂസ്, എടക്കര.